ഹായ് ഹലോ, വെൽക്കം ടു അനദർ ന്യൂ വീഡിയോ. ഇന്ന് ഞാൻ നമ്മുടെ ക്യാപ്ഷനിൽ കണ്ട പോലെ റഷ്യൻ റെവല്യൂഷൻ്റെ പാർട്ട് ടു ആണ് പറയാൻ പോകുന്നത്. നമ്മൾ റഷ്യൻ റെവല്യൂഷൻ എവിടം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്? നമ്മൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ വീഡിയോയിലേക്കാണ് പോവുകയാണ്, നമ്മുടെ കണ്ടൻറ്റിലേക്ക് പോവുകയാണ്. റഷ്യൻ റെവല്യൂഷൻ നമ്മൾ എവിടെ വെച്ചിട്ടാണ് പറഞ്ഞു നിർത്തിയത്? ഫെബ്രുവരി റെവല്യൂഷൻ വരെ അല്ലേ. ഫെബ്രുവരി റെവല്യൂഷൻ വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. നമ്മുടെ ജപ്പാനും റഷ്യയും കൂടി ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തു. അതിൽ അവസാനം എന്താ സൈന്യങ്ങളെല്ലാം നിക്കോളാസ് രണ്ടാമനെതിരായി. അങ്ങനെ നിക്കോളാസ് രണ്ടാമനെ എടുത്ത് തൂക്കി പുറത്തെറിഞ്ഞു. അങ്ങനെ ആ വിപ്ലവത്തിൽ ആര് ജയിച്ചു? റഷ്യ ജയിച്ചു. അതിനുശേഷം മെൻഷെവിക്സ് അല്ലേ, ആ മൈനോറിറ്റി പാർട്ടി, അതായത് ന്യൂനപക്ഷ പാർട്ടി ആയിട്ടുള്ള മെൻഷെവിക്സ് അദ്ദേഹത്തിൻ്റെ ആരുടെ അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് രൂപീകരിച്ചു. ഇത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? ബോൾഷെവിക്സുകാർക്ക്, ഭൂരിപക്ഷത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതുവരെയാണ് ഫെബ്രുവരി റെവല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ആ ഒരു ബോൾഷെവിക്സിൻ്റെ ഇഷ്ടപ്പെടായ്മയാണ് ഇനി നമ്മൾ അടുത്ത ഒരു ഭാഗം, റഷ്യൻ റെവല്യൂഷൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഫെബ്രുവരി റെവല്യൂഷന് ശേഷം ഇത് ഇഷ്ടപ്പെടാത്ത സോവിയറ്റും അതുപോലെ ബോൾഷെവിക്സും, സോവിയറ്റ് ആരാന്നറിയാലോ, സ്ട്രൈക്ക് നടത്താൻ വേണ്ടിയിട്ട് വർക്കേഴ്സ് ജോലിക്കാരെല്ലാവരും കൂടി ചേർന്നിട്ടുണ്ടാക്കിയൊരു ഓർഗനൈസേഷൻ, ഒരു സംഘടനയാണ് സോവിയറ്റ് എന്ന് പറയുന്നത്. ഈ സോവിയറ്റുകാരും ബോൾഷെവിക്സുകാർക്കും ഈ മെൻഷെവിക്സിൻ്റെ ഈ ഒരു എന്താ പറയുക, ഒരു ചെറ്റത്തരം എന്ന് പറയാമല്ലേ, അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് അറിവ് പകർന്നു തരികയാണ്, അങ്ങനെ പറയാൻ പാടില്ല, സോറി. എങ്കിലും അവർ ചെയ്തത് അങ്ങനെ ഒരു മോശമായിട്ടുള്ള പരിപാടിയായി പോയി. അപ്പോൾ അത് എതിർക്കാൻ ആര് തീരുമാനിച്ചു? സോവിയറ്റും ബോൾഷെവിക്സും തീരുമാനിച്ചു. ഓക്കെ, അപ്പോൾ സ്വിറ്റ്സർലാൻഡിലായിരുന്ന പിന്നീട് റഷ്യയിലേക്ക് താമസിക്കാൻ എത്തിയത് എന്താ വരത്തൻ. ഓക്കെ, റഷ്യയിലേക്ക് വന്ന വരത്തനാണ് നമ്മുടെ വ്ളാഡിമിർ ലെനിൻ എന്ന് പറയുന്നത്. ഓക്കെ, ബോൾഷെവിക്സിൻ്റെ നേതാക്കളായിരുന്നു ലെനിനും ട്രോട്സ്കിയും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞില്ലേ, അതിലത്തെ ലെനിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ലെനിനൊക്കെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ എതിർത്തിരുന്നു ഈ മെൻഷെവിക്സിൻ്റെ ഈ പരിപാടി. അതായത് മെൻഷെവിക്സിൻ്റെ കീഴിലൊരു ഗവൺമെൻറ് എന്ന് പറയുന്നത് അവർക്ക് അംഗീകരിക്കാനേ പറ്റാത്തതായിരുന്നു. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ഒരു വിപ്ലവത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, മെൻഷെവിക്സുകാർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഉറപ്പായിട്ടും ഇത് ജോലിക്കാരുടെ കയ്യിൽ അതിൻ്റെ അധികാരം കൊടുത്തേനെ, സർക്കാർ കൊടുത്തേനെ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ അധികാരം ജോലിക്കാരുടെ കയ്യിൽ കൊടുത്തേനെ, അതല്ലാതെ അവർ സ്വയമായിട്ട് പിടിച്ചടക്കില്ലായിരുന്നു എന്നാണ് ആര് പറഞ്ഞത്? നമ്മുടെ ലെനിൻ അവകാശപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഈ ബോൾഷെവിക്സുകാരും സോവിയറ്റുകാരും ഈ ലെനിനെ നന്നായി തന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എന്താ, അവർ പറഞ്ഞിരുന്നത് ഞങ്ങളോളം, അല്ലെങ്കിൽ ഈ ജീവനക്കാർ, അല്ലെങ്കിൽ ജോലിക്കാർക്ക് അറിയാവുന്നിടത്തോളം അത്ര അടിമത്തവും കാര്യങ്ങളൊന്നും ഈ നേതാക്കന്മാർക്ക് അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പിന്നാക്കവും അതുപോലെ അസമത്വവും എല്ലാം മാറ്റണമെങ്കിൽ അത് ഞങ്ങളുടെ സർക്കാരിനെ, ഞങ്ങൾ ഉണ്ടാക്കുന്ന സർക്കാരിനെ കൊണ്ടേ സാധിക്കുള്ളൂ. കാരണം ഞങ്ങൾക്കാണ് ആ പ്രശ്നം നന്നായിട്ട് അറിയുള്ളൂ, ഞങ്ങളോളം നിങ്ങൾക്ക് അറിയില്ല എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ജോലിക്കാർ പറയുന്നത്. അപ്പോൾ ഇതിന് എതിരായിട്ട് അല്ലെങ്കിൽ മെൻഷെവിക്സിനോട് ലെനിൻ കുറച്ച് ഡിമാൻഡ്സ് വെക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? വിഡ്രോ റഷ്യ ഫ്രം ദി ഫസ്റ്റ് വേൾഡ് വാർ, ആദ്യ ലോക മഹായുദ്ധത്തിൽ നിന്നും റഷ്യനെ ഒഴിവാക്കണം എന്നതാണ് ഒന്നാമത്തെ ഡിമാൻഡ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജന്മികളിൽ നിന്ന് അവർ ഈ കർഷകരുടെ ഭൂമി പോലും അവർ സ്വന്തമാക്കിയിട്ട് വെറുതെ പാട്ടത്തിന് കൊടുക്കല്ലേ ചെയ്യുന്നത്. സ്വന്തം ഭൂമിയിൽ എന്താ, അന്യൻ്റെ ഭൂമിയിൽ പണിയെടുക്കുന്ന പോലെ പണിയെടുക്കുന്നതായിരുന്നു അവിടുത്തെ ഒരു നിലനിന്നിരുന്ന വ്യവസ്ഥ. ഓക്കെ, അപ്പോൾ ആ ജന്മികളിൽ നിന്ന് സ്വന്തം ഭൂമി തിരിച്ചു മേടിക്കുക, അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കുക, അതുപോലെ എന്താ കർഷകർക്ക് അത് വിതരണം ചെയ്യുക എന്നതായിരുന്നു രണ്ടാമത്തെ ലെനിൻ്റെ ഡിമാൻഡ്. മൂന്നാമത്തെ കാര്യം, ഈ
പ്രോപ്പർട്ടി ഒക്കെ, അതായത് ഈ ഫാക്ടറീസും കാര്യങ്ങളൊക്കെ പബ്ലിക് പ്രോപ്പർട്ടി ആക്കുക, പൊതു സ്വത്താക്കുക. ഒന്നും ഒരാളുടെ പേരിൽ ഒരാൾ എന്ത് മുതലാളി പിന്നെ ബാക്കിയുള്ളവരൊക്കെ തൊഴിലാളി അങ്ങനെയല്ല, ഒരു പൊതുവായിട്ട് അതിന് മുതലാളിയില്ല തൊഴിലാളിയില്ല എല്ലാവരെയും ഒരുപോലെ കാണപ്പെടുന്ന അങ്ങനെ ഒരു പൊതു സ്വത്താക്കിയിട്ട് മാറ്റുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ഡിമാൻഡ്. ഓക്കെ, അങ്ങനെ ഒക്ടോബറിൽ എന്ത് സംഭവിച്ചു? 1917 ഒക്ടോബറിൽ നമ്മുടെ ബോൾഷെവിക്സ് യുദ്ധത്തിന് തന്നെ ഇറങ്ങിത്തിരിക്കാൻ തീരുമാനിച്ചു. ഓക്കെ, ഈ മെൻഷെവിക്സിനെതിരെ ഒരു സൈനിക യുദ്ധം തന്നെ അവർ പ്രഖ്യാപിച്ചു, അവർ സംഘടിപ്പിച്ചു. അങ്ങനെ കെറൻസ്കീനെ അവിടെ നിന്ന് ആ നാട്ടിൽ നിന്നേ ഓടിച്ചു, റഷ്യയിൽ നിന്നേ ഓടിച്ചു. അതുപോലെ റഷ്യയുടെ പവർ അല്ലെങ്കിൽ റഷ്യയുടെ അധികാരം പിന്നീട് ബോൾഷെവിക്സിൻ്റെ കയ്യിലായി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ബോൾഷെവിക്സ് ഈ അധികാരം നേടിയെടുത്ത ഈ ഒരു സംഭവത്തെയാണ് ഒക്ടോബർ റവല്യൂഷൻ എന്ന് പറയുന്നത്, ഒക്ടോബർ വിപ്ലവം. ഓക്കെ, ഒക്ടോബർ വിപ്ലവം റഷ്യൻ കലണ്ടറിനെ ആസ്പദമാക്കിയിട്ടുള്ള പേര് തന്നെയാണ്, ഒക്ടോബറിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്, ഒക്ടോബർ റവല്യൂഷനാണ് അതിൻ്റെ പേര്. ഓക്കെ, അതിനുശേഷം ഈ സോവിയറ്റ് അടങ്ങുന്ന ഒരു കൺവെൻഷൻ, ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ബെഞ്ച് എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഭരണഘടനാ ബെഞ്ചും അതുപോലെ ഒരു ക്യാബിനറ്റും ഒക്കെ ലെനിൻ്റെ നേതൃത്വത്തിൽ, ലെനിൻ്റെയാണ് അതിൻ്റെയൊക്കെ തലപ്പത്ത് വെച്ചിരുന്നത്. ഓക്കെ, ഏറ്റവും എന്താ മുകളിൽ വെച്ചത് ലെനിനെ തന്നെയാണ്. അങ്ങനെ ഒരു ക്യാബിനറ്റും കൺവെൻഷനൊക്കെ ഫോം ചെയ്തു, അങ്ങനെ ഒരു സംഘടനയൊക്കെ അല്ലെങ്കിൽ ഭരണഘടനാ സംഘടനയൊക്കെ ഫോം ചെയ്തു അല്ലെങ്കിൽ ഉണ്ടാക്കി. ഓക്കെ, പിന്നെ അതിൽ ചെറിയൊരു കാര്യം പറയാനുള്ളത്, ഇനി നമ്മൾ ബാക്കിയെല്ലാ വിപ്ലവത്തെക്കുറിച്ചിട്ട് പറഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞു അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്. ഓക്കെ, ഓരോ വിപ്ലവത്തിനും അതിൻ്റേതായ റിസൾട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ എന്തൊക്കെയാണ് ഇനി റഷ്യൻ റവല്യൂഷൻ്റെ റിസൾട്ട് എന്നുള്ളതാണ് അടുത്ത് പറയുന്നത്. ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ അവർ ഡിമാൻഡ് ചെയ്ത കാര്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം, അവരെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും ഒഴിവാക്കി. രണ്ടാമത്തെ കാര്യം, ഈ ജന്മികളിൽ നിന്ന് അതൊക്കെ പിടിച്ച് വാങ്ങിയിട്ട് ആ കർഷകർക്ക് വിതരണം ചെയ്തു കൊടുത്തു. മൂന്നാമത്തെ കാര്യം, പൊതു സ്വത്തിന് അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള സ്വത്തുവകകൾക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തു. ഓക്കെ, പിന്നെ പറയുന്നത് സെൻട്രലൈസ്ഡ് പ്ലാനിങ് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. സെൻട്രലൈസ്ഡ് പ്ലാനിങ് എന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ചാൽ കേന്ദ്രീകൃത ആസൂത്രണം. കേന്ദ്രീകൃത ആസൂത്രണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു കാര്യം നമുക്ക് എന്തെങ്കിലും പരാതികളോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസയ്ക്ക് എന്തെങ്കിലും പ്രശ്നമോ അങ്ങനെ നമ്മുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് എല്ലാം ഒരൊറ്റ കേന്ദ്രം, ഒരൊറ്റ ആൾ മാത്രം, അങ്ങനെ ഒരു കേന്ദ്രം എന്നൊരു സംഭവം, ഒരു കേന്ദ്രീകൃതമായിട്ട് നമുക്കിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഇല്ലേ, കേന്ദ്ര ഗവൺമെൻറ് ഇല്ലേ, അതുപോലെ ഒരു കേന്ദ്രീകൃത ആസൂത്രണം എവിടെ കൊണ്ടുവന്നു, റഷ്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. പിന്നെ പറയുന്നത് സയൻസ്, ടെക്നോളജി, എക്കണോമി ഈ ഫീൽഡിലൊക്കെ നല്ല നേട്ടങ്ങൾ കൈവരിച്ചു എന്നാണ്. ഓക്കെ, ശാസ്ത്രം, സാങ്കേതികം, സാമ്പത്തികം എന്നീ മേഖലകളിലെല്ലാം അവർ നല്ല ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിനുശേഷം 1924 1924 അവർക്ക് പുതിയൊരു ഭരണഘടന രൂപീകരിച്ചു. അതിനുശേഷം എന്താണ്, യൂണിയൻ ഓഫ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്ക് ഉണ്ടായി. പല സോവിയറ്റ് റിപ്പബ്ലിക്കുകളും ചേർന്നിട്ട് സോവിയറ്റ് റിപ്പബ്ലിക് എന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ചാൽ എന്താണ്, ഇപ്പം ഈ നേട്ടം അല്ലെങ്കിൽ അധികാരം കൈവരിച്ച എല്ലാ സോവിയറ്റുകളും ചേർന്ന് ഒരു സോവിയറ്റ് റിപ്പബ്ലിക്കിൻ്റെ ഒരു യൂണിയൻ. ഓക്കെ, സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടി ചേർന്ന് ഒരു സോവിയറ്റ് യൂണിയൻ രൂപീകരിച്ചു. യൂണിയൻ ഓഫ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്ക് ഫോം ചെയ്തു എന്ന് പറയാം. ഓക്കെ, പിന്നെ എന്താണ്, എല്ലാത്തിലും പറഞ്ഞ പോലെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങളെല്ലാം ലോകമൊത്തം പടർന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ പാർട്ട് വണ്ണും പാർട്ട് ടുവും അടങ്ങുന്നതാണ് നമ്മുടെ റഷ്യൻ റവല്യൂഷൻ. വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്, മറ്റ് വിപ്ലവങ്ങളെക്കാട്ടിലും അല്ലെങ്കിൽ മറ്റ് വിപ്ലവത്തെ പോലെ തന്നെ എല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്. ഒരു കഥ പോലെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. ഇംഗ്ലീഷിലായാലും മലയാളം മീഡിയക്കാർക്കായാലും എല്ലാവർക്കും നല്ല പോലെ എഴുതാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ് ഹിസ്റ്ററിയിൽ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാവുന്നത് വാട്ട് ആർ ദ റിസൾട്ട്സ് ഓഫ്
റഷ്യൻ റവല്യൂഷൻ റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ എന്തെല്ലാം, അത് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോയിൻസാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. പിന്നെ എന്താണ് ഫെബ്രുവരി റവല്യൂഷൻ, എന്താണ് റഷ്യൻ റവല്യൂഷൻ, അങ്ങനെയുള്ളതൊക്കെയാണ് പിന്നീട് ചോദിക്കാവുന്നത്. പിന്നെ അതിൽ നമ്മുടെ റഷ്യൻ റവല്യൂഷനിൽ വരുന്നത് എഴുത്തുകാരെ കുറിച്ചിട്ടുള്ളതാണ്. ഓക്കെ, എന്താ മാക്സിം ഗോർക്കി, ലിയോ ടോൾസ്റ്റോയ്, അവരുടെ ആ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം വരാം, എങ്ങനെയാണ് ബോൾഷെവിക്സ് മെൻഷെവിക്സ് ഒക്കെ ഉണ്ടായത്, സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി എങ്ങനെ ഫോം ചെയ്തു, അതുപോലെ വാട്ട് ആർ ദ സർക്കംസ്റ്റാൻസസ് ദാറ്റ് ലെഡ് ദം ടു ഡിമാൻഡ് ഫ്രീഡം ഫോർ റഷ്യ. ഓക്കെ, അതായത് അവർക്ക് പല ഡിമാൻഡുകളും ഉണ്ടായിരുന്നു അല്ലേ, റഷ്യയ്ക്ക് പല ഡിമാൻഡുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡിമാൻഡ് ചെയ്യാൻ അവരെ എത്തിച്ച സാഹചര്യം എന്തെല്ലാമാണ്, എന്തെല്ലാമാണ്? പേജ് നമ്പർ 22 ഏറ്റവും മുകളിലത്തെ ആ 3 പോയിൻ്റുകളാണ് അതിന് ഉത്തരം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇതിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിന്ന് ചോദിക്കാനുള്ളത്. പിന്നെ ആ ഇടയ്ക്ക് വന്നിട്ടുള്ളൊരു സിനിമയാണ് ബാറ്റിൽ ഷിപ്പ് പൊട്ടംകിൻ എന്ന് പറയുന്നത് കേട്ടോ. സെർഗി ഐസൻസ്റ്റീൻ എന്നൊരു റഷ്യൻ ഡയറക്ടർ ഡയറക്റ്റ് ചെയ്തതാണ് അത്. ഈ സെറിസ്റ്റ് അതായത് അല്ലെങ്കിൽ സർ ചക്രവർത്തിമാർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ജോലിക്കാരൊക്കെ അനുഭവിച്ച കഷ്ടതകളും കാര്യങ്ങളൊക്കെ അടങ്ങുന്നൊരു ചിത്രമാണ് അത്. നല്ലപോലെ വൈറലായിട്ടില്ല, നമ്മൾ ഇന്നത്തെ കാലത്ത് പറയുമ്പോൾ വൈറലായിട്ടില്ല, അല്ലെങ്കിൽ ജനശ്രദ്ധ നേടിയിട്ടുള്ളൊരു സിനിമയായിരുന്നു. ഓക്കെ, പിന്നെ അതിലൊരു പോയിൻ്റ് പറയുന്നത് മാർക്സിസമാണ്. എന്താണ് മാർക്സിസം? മാർക്സിസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൾ മാർക്സും ഫ്രെഡറിക് ഏഞ്ചൽസും കൂടി രൂപീകരിച്ച ഒരു ആശയമാണ്. ഓക്കെ, എന്താണ് ഈ ആശയത്തിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് വെച്ചാൽ, ദ ചേഞ്ചസ് ഇൻ സൊസൈറ്റി ആർ ബേസ്ഡ് ഓൺ ദി പ്രിവെയിലിംഗ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ. ദേ എക്സോർട്ടഡ് ദാറ്റ് ദ ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് ദി പ്രോലിറ്റേറിയേറ്റ് ഷുഡ് ബി എസ്റ്റാബ്ലിഷ്ഡ് ഫോർ ലേബർ ഈസ് ദി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഫാക്ടർ ഓഫ് പ്രൊഡക്ഷൻ. അതായത് നമ്മുടെ ജോലിക്കാർക്കുള്ള ജോലിക്കാരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് വരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഫ്രെഡറിക് ഏഞ്ചൽസും കാൾ മാർക്സും ചേർന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രൊഡക്ഷൻ ഉൽപ്പാദനത്തിൻ്റെ ആ ഒരു മോഡ് അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ മാറ്റങ്ങളെ നിശ്ചയിക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ ചിന്തിക്കണം? ഒരു മുതലാളി തൊഴിലാളി എന്നൊരു കൺസെപ്റ്റ് വിട്ട് തൊഴിൽ എന്ന 3 അക്ഷരം, ഓക്കെ, ആ തൊഴിൽ എന്ന ആ ഒരു വാക്കാണ് ഏത് ഒരു ഉൽപ്പാദന രംഗത്തും നമ്മൾ പ്രധാനമായിട്ടും എടുക്കേണ്ട ഘടകം, അല്ലാതെ മുതലാളി തൊഴിലാളി എന്നതല്ല എന്നതാണ് മാർക്സിസത്തിൻ്റെ കൺസെപ്റ്റ് ആശയം. ഓക്കെ, കാൾ മാർക്സും ഫ്രെഡറിക് ഏഞ്ചൽസും കൂടി ചേർന്നിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ റഷ്യൻ റവല്യൂഷൻ. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റട്ടെ. ഓൾ ദി ബെസ്റ്റ്. സോ ഐ മീൻ, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഇന്നത്തേക്ക് ബൈ ബൈ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, കുഴപ്പമില്ല. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ, എന്തെങ്കിലും അപാകതയ്ക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു ബെൽ ബട്ടൺ കാണും, അതിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.